പ്രാണവായു കിട്ടാതെ പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ കാഴ്ച ആരെയും വേദനിപ്പിക്കുന്നതാണ്. എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയതിനെ തുടർന്നാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പുഴയിലേക്ക് രാസമാലിന്യങ്ങൾ ഒഴുക്കിയ സ്ഥാപനങ്ങൾ കണ്ടെത്തി അധികൃതർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഏലൂർ, ചേരാനല്ലൂർ, വരാപ്പുഴ, മൂലമ്പിള്ളി വരെയുള്ള ഭാഗങ്ങളിലാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയതിനെ തുടർന്നാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്താണ് നഷ്ടമായത്. പുഴയിലേക്ക് രാസമാലിന്യങ്ങൾ ഒഴുക്കിയ സ്ഥാപനം കണ്ടെത്തി അധികൃതർ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആവശ്യം. മഴ തുടങ്ങണമെന്നൊരു സൂചന കിട്ടിയപ്പോൾ തന്നെ അപ്പുറത്തെ ഭാഗത്തുള്ള കമ്പനികളെല്ലാം അവർ സ്റ്റോക്ക് ചെയ്തിരുന്ന വ്യവസായ മാലിന്യം പുഴയിലേക്ക് തള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ മുതൽ തന്നെ മത്സ്യങ്ങൾ ശ്വാസം കിട്ടാണ്ട് മുകളിലേക്ക് പൊങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം റെഗുലേറ്ററി കമ്പനി ഷട്ടർ ഇന്നലെ 3 മണിക്ക് ഒരെണ്ണം തുറന്നു. അതിനുശേഷം പിന്നെ 2 എണ്ണം കൂടിയും തുറന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളം മൊത്തം ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്ന് ഒരു ഭീകരമായ രീതിയിലൊരു മത്സ്യക്കുരുതിയാണ് ഇപ്പോൾ നടന്നേക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചൗക്ക ഭാഗം, മേലൂർ സൊസൈറ്റി കടവ്, ഇപ്പോൾ നമ്മളുടെ വരാപ്പുഴ, കോതാട് ഈ മേഖലകളൊക്കെ മീൻ ചത്തുപൊങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഈ പുഴയെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ഒരു ഭയങ്കരമായ നഷ്ടമാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സംഭവിച്ചേക്കണം. PCB ആണെങ്കിൽ ഈ മഴക്കാലം തുടങ്ങുമ്പോൾ അറിയുമ്പോൾ മുമ്പ് തന്നെ അവർ കമ്പനികളിലൊക്കെ ചെക്ക് ചെയ്ത് അവർ എവിടെയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ അന്വേഷിക്കേണ്ടതായിരുന്നു. PCB ഇപ്പോഴും ഒന്നും അനങ്ങിയിട്ടില്ല. രാസമാലിന്യങ്ങൾ കലർന്നത് മൂലം ചത്തുപൊങ്ങിയ മത്സ്യങ്ങൾ ഭക്ഷിക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, എറണാകുളം. നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ.